السلام عليكم ورحمة الله تعالى وبركاته. بسم الله والحمد لله والصلاة والسلام على أشرف رسل الله وعلى آله وصحابه أجمعين الفائزين برضا الله وما بعد. الصلاة والسلام عليك يا سيدي يا رسول الله، خذ بيدي قلت حيلتي أدركني يا رسول الله. الصلاة والسلام عليك يا سيدي يا رسول الله، خذ بيدي قلت حيلتي أدركني يا رسول الله. الصلاة والسلام عليك يا سيدنا يا رسول الله، خذ بأيدينا قلت حيلتنا أدركنا يا رسول الله. اللهم صل وسلم وبارك عليه. വളരെ ബഹുമാനവും ആദരവും സ്നേഹവും അറിയിക്കുന്ന നമുക്ക് ബുർദ മജ്ലിസിന് നേതൃത്വം നൽകിയ നമ്മളെല്ലാമെല്ലാമായ പുണ്യരായ സയ്യിദ് തോഹാത്തങ്ങളും അവരോടുകൂടി ഒന്നിച്ച് വന്ന ഷഹീം ബാബു അടക്കമുള്ള ഗായകന്മാർ, ഉസ്താദ്മാർ, നമ്മുടെ ജമാഅത്തിൻ്റെ മുദരിസ് ഉസ്താദ്, ഫത്തീബ് ഉസ്താദ്, മുഅല്ലിമീങ്ങൾ, മൊയ്തീൻ ഉസ്താദ് തുടങ്ങിയ സ്റ്റേജിൽ ഉപവിഷ്ടരായ വിശിഷ്ട അതിഥികളായ പണ്ഡിത ശിരോമണികളും നേതാക്കളും ഒത്തുകൂടിയ പ്രിയപ്പെട്ട മുതഅല്ലിമുകളും നാട്ടിലെ കാരണവന്മാർ, SYS SSF കർമ്മധീര സഹപ്രവർത്തകർ, യുവമിത്രങ്ങൾ, ശബ്ദം കേൾക്കുന്ന സഹോദരിമാർ, റഹ്മാനായ റബ്ബ് നമ്മുടെ ഈ ഒത്തുകൂടൽ നാളെ ആഖിറത്തിൽ ഉപകാരം ലഭിക്കുന്ന വലിയ ഒരു സംഗമമായി, അമലായി, ഇബാദത്തായി നമ്മൾ ഒന്ന് കബൂല് ചെയ്യുമാറാവട്ടെ. ലോകം അനുഭവിക്കുന്ന എല്ലാ പ്രയാസങ്ങളിൽ നിന്നും ഈ മഹത്തായ മജ്ലിസിന്റെ ബറക്കത്ത് കൊണ്ട് അല്ലാഹു നമുക്കെല്ലാം സലാമത്ത് നൽകുമാറാവട്ടെ. ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. സമയം വളരെ വൈകിയിട്ടുണ്ട് എന്ന് നിങ്ങളെക്കാളും കൂടുതൽ ഞാൻ മനസ്സിലാക്കിയത് കൊണ്ട് പണ്ഡിതരായ സയ്യിദ് അവർ തിരുവനന്തപുരത്ത് നിന്ന് വരികയാണ്. നാട്ടിലോട്ട് തന്നെ തിരിച്ചു പോകണം. വളരെ വളരെ ദൂരം സഞ്ചരിക്കേണ്ടതുമുണ്ട്. നിങ്ങളെല്ലാവരും നേരത്തെ തന്നെ വന്നെത്തിയതുമാണ്. ഇനിയും സമയം മുന്നോട്ട് കൊണ്ടുപോകുന്നത് നമുക്കും നിങ്ങൾക്കും എല്ലാം അത് വിഷമമായി മാറും. ഏതായാലും അള്ളാഹുവിന്റെ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മജ്ലിസാണ്. നേരത്തെ സയ്യിദ് പ്രകൾ ഓർമ്മപ്പെടുത്തിയതുപോലെ, മുദരിസ് ഉസ്താദ് ഓർമ്മപ്പെടുത്തിയതുപോലെ, എല്ലാ നിലക്കും പുണ്യം നിറഞ്ഞ, മഹത്വം നിറഞ്ഞ, വളരെ സൗഭാഗ്യം നിറഞ്ഞ മജ്ലിസിലാണ് നാം നിലകൊള്ളുന്നത്. നമ്മളെല്ലാവരും ആത്മാർത്ഥമായി സ്നേഹിക്കപ്പെടേണ്ട വലിയ വ്യക്തിത്വത്തിന്റെ തുല്യതയില്ലാത്ത, സമാനമില്ലാത്ത നേതാവ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും. ആ ഹബീബിനെ ആത്മാർത്ഥമായി സ്നേഹിക്കുക, അതാണ് നമ്മുടെ കർത്തവ്യം. ആ ഒരു സ്നേഹത്തിന്റെ ഭാഗമാണ് ഈ മജ്ലിസ്. ഇൽമിന്റെ മജ്ലിസ്, ബുർദയുടെ മജ്ലിസ്, സ്വലാത്തിന്റെ മജ്ലിസ്, അതെല്ലാം ഒരു സ്നേഹത്തിന്റെ ഭാഗമാണ്. യഥാർത്ഥ ആശക്യങ്ങളായ നാം മാറണം. ഡ്യൂപ്ലിക്കേറ്റ് ആവാൻ പാടില്ല. ഒറിജിനലായി ഉള്ള ഇഷ്ക് നമ്മളെ കൽബിൽ വരണം. അപ്പോഴാണ് അതുകൊണ്ട് പ്രയോജനം നമുക്ക് ലഭിക്കുന്നത്. മുൻകഴിഞ്ഞ സഹാബത്തുൽ കിറാം, ഔലിയാക്കള്, ആരിഫീങ്ങള്, സ്വാലിഹീങ്ങള്, പണ്ഡിതന്മാർ, സയ്യിദന്മാർ, ഉമറ നേതാക്കള്, ധാരാളം നമ്മുടെ മുമ്പിലുണ്ട്. ആശിഖീങ്ങളെ കുറിച്ച് നാം ആരും മനസ്സിലാക്കിയിട്ടില്ല. ആ ഇഷ്ക് കൽബാകുന്ന മാണിക്ക കൊട്ടാരത്തിൽ അല്പം ഒന്ന് കടന്നു എന്നാൽ നമ്മുടെ ജീവിതം തന്നെ പാടെ ചേഞ്ച്. നാം ഒന്നും വിചാരിച്ചതുപോലെയല്ല ആ ഇഷ്ടു മഹബത്ത് എന്ന് പറഞ്ഞു. നമ്മൾ ആരും അതിന്റെ ഒരു നാല് അയവത്ത് പോലും എത്തിയിട്ടില്ല. ഒരു ഭാഗത്ത് പോലും നാം ആരും എത്തിയിട്ടില്ല. ഇന്ന് ഒറിജിനല് കുറവും ഡ്യൂപ്ലിക്കേറ്റ് വർദ്ധിച്ച കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. പുന്നാര നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണേണ്ടതുപോലെ കണ്ട,
അവ്വലു മൻ ആമന ബീ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല കാണണ്ടതുപോലെ കണ്ട ഏറ്റവും കൂടുതൽ ഇഷ്ടവെച്ച വലിയ ആഷിഖ് ഇതാണ് അബൂബക്കർ സിദ്ദീഖ് ഒന്നാം ഖലീഫ റളിയല്ലാഹു തആല അൻഹു. അവിടുത്തെ ഇഷ്ക് നമ്മുടെ ഇഷ്ക് എവിടെയാണ്? ഇഷ്ക് എന്ന് പറയാൻ പോലും പറ്റാത്ത രൂപത്തിലുള്ള ഇഷ്കാണ് നമ്മുടെ മുമ്പിൽ ഡ്യൂപ്ലിക്കേറ്റ് ആവുന്ന ഇഷ്ക് അല്ലേ. മഹാനായ ബിലാൽ മുഅദ്ദിൻ റളിയല്ലാഹു തആല, ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു തആല, ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല തുടങ്ങിയ സ്വഹാബത്തുൽ കിറാം, അവരല്ലേ ആശിഖീങ്ങൾ? ബിലാൽ മുഅദ്ദിൻ തങ്ങളെല്ലാം ചരിത്രത്തിലേക്ക് കടക്കുകയല്ല, ഹബീബായ നബി തങ്ങളുടെ വഫാത്തിന് ശേഷം ബാങ്ക് കൊടുക്കാൻ മദീനയിലെ മുഴുവൻ ചങ്ങാതിമാർ ഹസൻ ഹുസൈനാർ തങ്ങളടക്കമുള്ള പേരക്കിടാങ്ങൾ അപേക്ഷിച്ചപ്പോൾ നിർബന്ധത്തിന് വഴങ്ങി ബാങ്ക് കൊടുക്കാൻ നിന്നിട്ട് അഷ്ഹദു അന്ന മുഹമ്മദ റസൂലുള്ള എന്ന് പറയാൻ കഴിയില്ല, ബോധം കെട്ട് വീണുപോയി. ഉവൈസുൽ ഖർനൈ റളിയല്ലാഹു തആല പുന്നാര നിമിത്തങ്ങളെ ഇഷ്ക് വെച്ച അങ്ങേയറ്റത്തെ വലിയ ആശിഖാണ്. തന്റെ പല്ലുകൾ മുഴുവനും കുത്തി പൊട്ടിക്കപ്പെട്ടു പോയി. എന്തിനു വേണ്ടി? പുന്നാര നിമിത്തങ്ങൾക്ക് വേണ്ടി. ഇഷ്കിന്റെ കാരണം അല്ലേ? മഹാനായ സുൽത്താനുൽ ആരിഫീന വൽ ആഷിഖീൻ സയ്യിദ് അഹമ്മദ് അൽ കബീർ റിഫായി ഖദസല്ലാഹു തആല സിറഹുൽ അസീസ്, ലോകത്തെ ഔലിയാക്കൾക്കും ലഭിക്കാത്ത മഹത്വം, ഹുജ്റത്തു ഷെരീഫിൽ നിന്ന് ഷറഫാക്കപ്പെട്ട ആ കരം, അവിടുത്തെ കൈ പുറത്തേക്ക് ഇട്ടുകൊടുത്ത് അതിന് ചുംബിക്കാൻ ഭാഗ്യം ലഭിച്ച ഒരു നേതാവ് രാശിക്കുണ്ട് എങ്കിൽ അതാണ് അഹമ്മദുൽ കബീർ റിഫായി ഉമറുൽ ഖാദിൽ ബിലങ്കുത്തി റളിയല്ലാഹു തആല. മഹാനായ സയ്യിദ് അലവിയിൽ മമ്പുറമി ഖദസല്ലാഹു സിറഹുൽ അസീസ്, ഇങ്ങനെ തുടങ്ങിയിട്ട് എത്ര എത്ര ആശിഖീങ്ങൾ! അവരല്ലേ യഥാർത്ഥ ആശിഖീങ്ങൾ! അവരുടെ മഹബ്ബത്തല്ലേ യഥാർത്ഥ മഹബ്ബത്ത്! അവരുടെ കൽബിലല്ലേ ഇഷ്കുള്ളത്! നമ്മളെല്ലാം ഇങ്ങനെ ആശിഖാണ് എന്ന് പറഞ്ഞ് നടന്ന് കോലം കെട്ടുകയല്ലാതെ മറ്റൊന്നും നമ്മളെ കൽബിലില്ല. യഥാർത്ഥ ഇഷ്കെല്ലാം എന്നോ പോയി മറഞ്ഞു. നമ്മളതിന്റെ എല്ലാം ഒരു കോപ്പികൾ മാത്രമാണ് അല്ലേ. മഹാനായ സയ്യിദ് അബ്ദുറഹ്മാൻ അൽ ബുഖാരി ഖദസല്ലാഹു തആല സിറഹുൽ അസീസ്, മറക്കാൻ പറ്റോ നമുക്ക്? പുന്നാര നിമിത്തങ്ങൾ ആത്മാർത്ഥമായി സ്നേഹിച്ച് സദാ സമയം സ്വലാത്തിലായി മുഴുകി അവിടുത്തെ തൊപ്പിയിൽ അതേ നഅലെ മുബാറക് തുന്നിപ്പിടിപ്പിച്ചുകൊണ്ട് പുന്നാര നിമിത്തങ്ങളുടെ ചെരുപ്പിന്റെ ചിത്രത്തിന് ഖാദിമായി മാറിയ യൂസുഫ് നബഹാനി റളിയല്ലാഹു തആല എന്ന് പറഞ്ഞതുപോലെ എപ്പോഴും ഓർമ്മിപ്പിക്കാറുണ്ട്. യൂസുഫ് നബിഹാൻ തങ്ങളുടെയും അവിടുത്തെ കുറിച്ചും എപ്പോഴും അത് പറയാറുണ്ട്. മഹാനായ താജുലമ നമ്മുടെ എല്ലാം എല്ലാം ആയിരുന്നില്ലേ? ഖദസല്ലാഹു സിറഹുൽ അസീസ് 10-65 വർഷക്കാലത്തോളം ഈ ഉമ്മത്തിന് പ്രത്യേകിച്ച് കർണാടകക്കരയിൽ ഒരു പുരുഷായുസ് മുഴുവനും ദീനിന് വേണ്ടി ചെലവഴിച്ച മഹാമനീഷി, പകരം വെക്കാൻ പറ്റാത്ത ഒരു ആലിം, പകരം വെക്കാൻ സാധിക്കാത്ത ഒരു പണ്ഡിതൻ, പകരം വെക്കാൻ പറ്റാത്ത ഒരു സയ്യിദ്, അതേ പാണ്ഡിത്യത്തിന്റെ ഉടമ ഇബാദത്തില് അങ്ങേയറ്റം മുഴുകിയ മഹാൻ ആഷിഖുർ റസൂൽ മഹാനായ താജുൽ ഉലമ സയ്യിദ് അബ്ദുറഹ്മാൻ അൽ ബുഖാരി ഖദസല്ലാഹു തആല സിറഹുൽ അസീസ്, ഇന്ന് കാണുന്ന എനിക്കും നിങ്ങൾക്കും ഇവിടെ ഇരിക്കുന്ന മുതഅല്ലിമീങ്ങൾക്കും സാധാരണക്കാർക്കും ഒന്നും താജുൽ ഉലമയെ കുറിച്ച് കൂടുതലൊന്നും അറിയില്ല. അതിലേക്ക് കടന്ന് സംസാരിക്കാനുള്ള സമയം ഇപ്പോൾ ഇല്ല അല്ലേ. 10-65 വർഷക്കാലത്തോളം കർണാടകക്കരയെ മുഴുവനും ദീനിന്റെ പ്രഭ പരത്തി നാടായ നാടുകൾ മുഴുവനും കുഗ്രാമങ്ങളിൽ അടക്കം നടന്നിട്ട് 2-3 കിലോമീറ്ററുകൾ സഞ്ചരിച്ചുകൊണ്ട് 30-40 ദിവസം ഒരേ ഒരു സയ്യിദ് തന്നെ വാള് പറഞ്ഞ് ആ നാട്ടുകാർക്ക് ദീനീ ബോധം കൊടുത്തു, ആ നാട്ടുകാർക്ക് അല്ലാഹുവിനെ കുറിച്ചുള്ള ബോധോദയം കൊടുത്തു. ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച് മൂലമാക്കി അള്ളാന്റെ ഭവനത്തെ കുറിച്ച് മനസ്സിലാക്കി ആ നാട്ടുകാരിൽ നിന്ന് തന്നെ കാശ് സ്വരൂപിച്ച് ആ നാട്ടിൽ തന്നെ 40 ദിവസം വാള് പറഞ്ഞ് ആ താജുൽ ഉലമ തന്നെ അവിടുത്തെ ഷറഫാക്കപ്പെട്ട കൈകൊണ്ട് പള്ളിക്ക് കുറ്റിയടിക്കുകയും പള്ളിയുടെ കിബല തിരിക്കുകയും ആ പള്ളി ഉദ്ഘാടനം ചെയ്യുകയും
അവിടുത്തെ ഒരു ശിഷ്യനെയോ അല്ലെങ്കിൽ ഒരു മുഹിബീനെയോ അവിടെ ഒരു ഖതീബാക്കി നിശ്ചയിക്കുകയും അല്ലെങ്കിൽ ഒരു മുദരിസായി വെക്കുകയും ഇങ്ങനെ നാടായ നാടുകൾ മുഴുവനും ഒരു പുരുഷായുസ് മുഴുവനും അതേ രാപ്പകൽ ഭേദമന്യേ ഓടിപ്പാഞ്ഞ് നടന്നു സുന്നത്ത് ജമാഅത്തിന്റെ വിത്ത് പാകിയിട്ട് അതിന് വെള്ളമൊഴുത്ത് അത് വളർന്ന് പന്തലിച്ച് ഇന്ന് നാം കാണുന്ന ഈ തനതായ സന്തോഷത്തിന്റെ അന്തരീക്ഷമുണ്ടല്ലോ അതിന്റെ എല്ലാം കാരണക്കാരൻ മഹാനായ താജുൽ ഉലമാ സയ്യിദ് അബ്ദുറഹ്മാനുൽ ബുഖാരി. നമ്മള് നമുക്ക് ബുദ്ധി വച്ചത് മുതൽ ഓർമ്മ വന്നത് എന്താ, ഉള്ളാളത്ത് അവിടുത്തെ റൂമിൽ ഇരിക്കുന്ന ഒരു വയോവൃദ്ധനായ ഒരു പണ്ഡിതൻ, ഒരു ആലിമ്, മഹാസഭകൾക്കും ഉറൂസിനുമെല്ലാം ലാസ്റ്റ് സമയത്ത് പോയിട്ട് നേതൃത്വം കൊടുക്കുന്ന ഒരു ഒരു ആലിമ്, ഒരു സയ്യിദ്, ഒരു തങ്ങള്, അത്ര നമുക്കറിയാറുള്ളൂ, നമുക്ക് അത്ര അറിയുള്ളൂ. എന്നാൽ അതെല്ലാം അവിടുത്തെ യുവത്വ കാലം മുഴുവനും അവിടുത്തെ ആരോഗ്യം മുഴുവനും പ്രത്യേകിച്ച് ഈ കർണാടകക്കരയ്ക്ക് വേണ്ടിയിട്ട് ചെലവഴിച്ച മഹാ അല്ലേ, തുല്യതയില്ലാത്ത പ്രവർത്തനം നടത്തിയത് കൊണ്ടാണ് നമ്മളിപ്പോ സന്തോഷിക്കുന്നത്. നാടായ നാടുകൾ എവിടെ ഇറങ്ങിച്ചെന്നാലും താജുൽ ഉലമയെ ബന്ധമില്ലാത്ത ഒരു നാട് ഒരാളിവിടെ ഉണ്ടാവില്ല. താജുൽ ഉലമ കുറ്റിയടിക്കാത്ത പള്ളി ഉണ്ടാവില്ല, അല്ലെങ്കിൽ താജുൽ ഉലമയുടെ ശിഷ്യന്മാര് കുറ്റിയടിക്കാത്തൊരു പള്ളി ഉണ്ടാവില്ല. വലിയ വലിയ ആലിമ്യങ്ങളും വലിയ വലിയ ഔലിയാക്കൾ വരെ താജുൽ ഉലമയുടെ ശിഷ്യന്മാരില്ല. ഈ അടുത്ത കാലത്ത് ഹൈബ വികസനത്തിന് വേണ്ടിയിട്ട് ചെറുപുറ ഉസ്താദിന്റെ മക്ബറയെ ഒരു മാറ്റം ചെയ്ത് എന്നുള്ള സംഭവം ഞങ്ങളെല്ലാം അറിഞ്ഞവരല്ലേ. ആരാണ് ചെറുപത്തൂർ ഉസ്താദ്? മഹാനായ താജുൽ ഉലമയുടെ ശിഷ്യനാ. നിങ്ങൾക്കറിയോ ഈ കാലഘട്ടം വരെയും നമ്മളെല്ലാം ഔഖാത്തു സ്വലാത്ത് അവലംബമാക്കി വന്നിരുന്ന മഹാനായ യു കെ അറ്റക്കോയത്തങ്ങൾ ഉദ്യാവരം മഞ്ചേശ്വരത്തെ അവിടുത്തെ പുതിയാപ്പിളയുമാണ്, മരുമകനുമാണ്, അവിടുത്തെ പ്രിയപ്പെട്ട ശിഷ്യനുമാണ്, വലിയ പാണ്ഡിത്യത്തിന്റെ ഉടമ, അവിടുത്തെ അനിയനാണ് പാനൂർ ഷിഹാബുദ്ദീൻ പൂക്കോയത്തങ്ങൾ. നിങ്ങൾ കേട്ടിരിക്കും ഇന്ത്യൻ പണ്ഡിതന്മാരുടെ കൂട്ടത്തിൽ ഒരു തഫ്സീർ എഴുതിയ മഹാപണ്ഡിതൻ, തഫ്സീർ എഴുതിയ മഹാപണ്ഡിതൻ, അൽ മദാരിജു അലാ ഹവാമിശി തഫാസീർ എന്ന് പറയുന്ന വലിയ ബൃഹത്തായ ഗ്രന്ഥം എഴുതിയ മഹാമനിഷി പണ്ഡിതൻ, താജുൽ ഉലമയുടെ ശിഷ്യനാണ് മഹാനായ ബേക്കൽ ഉസ്താദ് അല്ലേ. അവരുടെ എല്ലാം നിറഞ്ഞല്ല ഉയർത്തി കൊടുക്കുമാറാവട്ടെ. ആരാണ്? മഹാനായ താജുൽ ഉലമയുടെ ശിഷ്യനാണ് മഞ്ഞനാണ്ടി ഉസ്താദ് അല്ലേ. ഇന്ന് കാണുന്ന നമ്മുടെ മാണി ഉസ്താദ്, നമ്മുടെ എല്ലാം എല്ലാമായ ആഫിയത്തുള്ള ദീർഘായുസ്സുള്ള കൊടുക്കുമാറാവട്ടെ. ഇങ്ങനെ തുടങ്ങിയിട്ട് നമുക്ക് ഓർമ്മയുള്ള വലിയ തലമുതിർന്ന പാണ്ഡിത്യത്തിന്റെ ഉടമകളെല്ലാം മഹാനായ താജുൽ ഉലമയുടെ ശിഷ്യനാണ്. കാരണോ അത്രയും വലിയ ഇൽമിന്റെ ബഹ്റായിരുന്നു താജുൽ ഉലമ, അതായിരുന്നു താജുൽ ഉലമയുടെ വിജയത്തിന്റെ നിദാനം. പാണ്ഡിത്യവും അഗാധമായ പാണ്ഡിത്യവും അജഞ്ചലമായ ഈമാനും അല്ല പറഞ്ഞത്, അതല്ലാതെ ശിഷ്യന്മാര് പടച്ചുണ്ടാക്കിയ കറാമത്ത് പറഞ്ഞ് കേട്ടിട്ടുള്ള താജുൽ ഉലമക്ക് ഇത്ര വലിയ സ്ഥാനമാണ് ലഭിച്ചത്. കറാമത്ത് പറയാൻ ഏജൻസിമാരെ വെച്ചത് കൊണ്ടല്ല, വയലിന് വരുന്നതിന് മുമ്പ് അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ ഒരു പ്രസംഗിനെ കൊണ്ടുവന്ന് അല്ലേ മത് പറയിപ്പിച്ചിട്ടുണ്ടായ സ്ഥാനമാനമല്ല താജുൽ ഉലമയുടെ സ്ഥാനമാനം. മറിച്ച് അജഞ്ചലമായ ഈമാൻ കാരണം, അഗാധമായ പാണ്ഡിത്യം കാരണം അല്ല കൊടുത്ത മഹത്വമാണത്. ഓതിപ്പിടിച്ചത് കൊണ്ടാ, ഓതിപ്പിടിച്ചത് കൊണ്ടാണ് മഹാനായ താജുൽ ഉലമ ഇൽമ് കരഗതമാക്കിയത് അല്ലേ. പറമ്പത്ത് നിന്ന് കണ്ണിയത്ത് ഉസ്താദ് കണ്ണിയ മുസ്ലിം എന്ന പറയല് മഹാനായ താജുൽ ഉലമ രണ്ടു വർഷം അവിടെ ഓതിപ്പിടിച്ചു. അവിടത്തെ ആ പെങ്ങളുടെ മകളുടെ മകളുമോ കൂടിയാണ് ഞാൻ അവിടെ എല്ലാ കഥകളും പറഞ്ഞിട്ടുണ്ട്. ഹയാത്ത് കാലത്ത് രണ്ടു വർഷം അവിടെ ഓതിപ്പിടിച്ചപ്പോൾ അവിടുന്ന് പറഞ്ഞൊരു കഥയാണ്, പറമ്പത്തിൽ നിന്ന് മഹാനായ കണ്ണിയത്ത് ഉസ്താദ് ദറസ് മാറ്റിയിട്ട് കുട്ടികളെല്ലാം അപ്പുറം ഇപ്പുറം പോയപ്പോൾ പറവണ്ണ മുഹിദ്ദീൻ കുട്ടി മുസ്ലിയാർ അടുത്തിട്ട് അടുത്തേക്ക് താജുൽ ഉലമ ശിഷ്യത്വം സ്വീകരിക്കാൻ വേണ്ടി ദർസിൽ ഓതാൻ വേണ്ടി പോയപ്പോൾ അവിടെ നിന്ന് മുഹിദ്ദീൻ കുട്ടി മുസ്ലിയാർ ചോദിക്കുകയാണ്, പറവണ്ണ മുഹിദ്ദീൻ കുട്ടി മുസ്ലിയാർ, ഷംസുൽ ഉലമ ഇ കെ അബൂബക്കർ മുസ്ലിയാർ, റയീസുൽ മുഹദ്ദിഖീൻ കണ്ണിയത്ത് ഉസ്താദ്, അതുപോലെ തളങ്കര കാളിയായിരുന്ന മഹാനായ അവറാംകുട്ടി മുസ്ലിയാർ ഖദ്ദസല്ലാഹു അസ്റാറഹു, അവരാണ് താജുൽ ഉലമയുടെ പ്രധാനപ്പെട്ട നാല് ഗുരുവര്യന്മാർ. പറവണ്ണ മുഹിദ്ദീൻ കുട്ടി മുസ്ലിയാർ ചോദിക്കുകയാണ്, എവിടെ നിന്നാ വരുന്നത്? നാടേതാ? കരുവന്തു
തിരുത്തി. രണ്ടാമത്തെ ചോദ്യം, എന്താണ് പേര്? കുഞ്ഞിക്കോയ. താജുലല്ല പിന്നെ വന്നതാ കുഞ്ഞിക്കോയ എന്നാ പേര്. കുഞ്ഞിക്കോയ ഉടനെ തന്നെ പറമണ്ണ മുജിമുണ്ടുസിലെ ഒരു ചോദ്യം. എന്താ ചോദ്യം? തങ്ങള് കോയയാണോ അല്ല ദ്വീപിലെ കോയയാണോ? രണ്ട് കോയമാര് പണ്ടത്തെ കാലത്ത് അങ്ങനെ തങ്ങള് കോയ എന്ന് പറയും, ദ്വീപിലെ കോയ എന്ന് പറയും. താജുലമ്മ പതറിയില്ല, ആൺകുട്ടിയായിട്ട് ഉടനെ മലർ പറഞ്ഞു, തങ്ങള് കോയാണ് ദ്വീപിലെ കോയല്ല, സയ്യിദാണ്, ഞാൻ സയ്യിദാണ്, അഹ്ലു ബൈത്തുൽപ്പെട്ട ആളാണ്. മൂന്നാമത്തെ മറുപടി, നിങ്ങൾക്ക് വേണ്ടിയത് തങ്ങൾ ഒത്താണോ അല്ല മൊയ്ലിയരോത്താണോ മുസ്ലിയരോത്താണോ? രണ്ടു ഒത്തുണ്ട്, തങ്ങന്മാര് ശിഷ്യന്മാരും ഉസ്താദുമാര് മൂല്യമാരാവുമ്പോ ആ ഓത്തിന് ഒരു ചെറിയ ഒരു കൺട്രോളിംഗ് ഒക്കെ വരും. കാരണം ആ ഒരു ബന്ധായിട്ടിരിക്കും പിന്നീട് കാണാൻ സയ്യിദാണെന്നുള്ള രൂപത്തിൽ. അങ്ങനെ ഓതുമ്പോ ചിലപ്പോ എന്താവില്ല, ഓത്ത് യഥാർത്ഥ ഓത്താവില്ല. അതുകൊണ്ടാ പറവണ്ണ മൊയ്തീൻ മുസ്ലിം ചോദിച്ചത് മഹാനായ താജുലമ്മയോട്, തങ്ങൾ ഓത്താ വേണ്ടിയത് അതല്ല മുസ്ലിയർ ഓത്താ വേണ്ടിയത്, ദർസിന്റെ എല്ലാ നിയമങ്ങളും കാൻവനുകളും എല്ലാം എല്ലാം പാലിച്ചുകൊണ്ട് എല്ലാ ദർസിന്റെ നിയമങ്ങളും അംഗീകരിച്ചുകൊണ്ട് ആ ഓത്ത് ഓത്ത് പോലെ ആയ രൂപത്തിലുള്ള ഓത്താണോ മൊയ്ലിയമാരെ ണോ വേണ്ടത്? അടിക്കേണ്ട സ്ഥലത്ത് അടിച്ചിട്ട് അല്ലെ, ശിക്ഷ കൊടുക്കേണ്ട സ്ഥലത്ത് ശിക്ഷ കൊടുത്തിട്ട് ഈ ഓത്താണോ വേണ്ടത്? മഹാനായ താജുലമ്മ ബുദ്ധിമാനായ ആളല്ലേ, ഉടനെ തന്നെ പറഞ്ഞു, എനിക്ക് തങ്ങൾ ഒത്ത് വേണ്ട, എനിക്ക് മുസ്ലിയരെ ഒത്ത് വേണ്ടി എന്നിട്ട് പറയുകയാണ്, എടോ ഞാൻ കൈകാര്യം ചെയ്യാത്തൊരു ഫന്നുമില്ല, ഞാൻ ഓതി തീർക്കാത്ത കിതാബുകളും വിരളമാണ്, ഞാൻ കാണാത്തൊരു ഫന്നുമില്ലടോ, എനിക്കെല്ലാം കാണപ്പാടം ഓതാനുള്ള കഴിവുണ്ട്, മന്ദിക്കും അതുപോലെ തന്നെ എല്ലാ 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 ഫന്നുകളും ഞാൻ കലക്കി കുടിച്ചിട്ടുണ്ടോ? ആരാ പ്രഖ്യാപിക്കുന്നത്? മഹാനായ താജുലമ്മ. അല്ലാഹു അഖ്റജകും മിം ബുതൂനി ഉമ്മഹാതികും ലാ തഅലമൂന ഷൈആ എന്ന് പറഞ്ഞുകൊണ്ട് പല ഭാഗങ്ങളിൽ നിങ്ങളെല്ലാം യൂട്യൂബിലെല്ലാം കേട്ടിരിക്കും മഹാനായ ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദ് അല്ലാഹു ആഫിയത്തോടുള്ള ദീർഘായുസ്സോട് കുമാറാവട്ടെ. അവിടുത്തെ മഹത്വം കൊണ്ട് അല്ലാഹു നമ്മളെല്ലാവരെയും സലാമത്താക്കുമാറാവട്ടെ. അവിടെ എല്ലാം നിൽക്കുന്ന സദസ്സിൽ വെച്ച് ചോദിക്കും, ഈ ശൈആ എന്ന് പറയുന്നതിന്റെ ആ ഒരു കലിമത്തിന്റെ തഫ്സീർ നിങ്ങൾക്കാർക്കെങ്കിലും പറയാൻ ധൈര്യമുള്ളവരുണ്ടോ? ആൺകുട്ടിയായിട്ട് ചോദിക്കും, ധൈര്യത്തോടെ മറുപടി പറയാൻ ആരുമില്ല. എല്ലാ വീണ്ടും വീണ്ടും ചോദിക്കും, തിരിഞ്ഞും മറിഞ്ഞും ചോദിക്കും, ഷൈഇന്റെ അർത്ഥം എന്താണോ, അതിന്റെ വ്യാഖ്യാനം എന്താണോ, തഫ്സീറുകൾ മുഴുവനും കലക്കി കൊടുത്ത താജുലമ്മ ചോദിക്കും അവസാനം, അതെ നിങ്ങൾക്ക് ആർക്കും അറിയില്ല ഞാൻ തന്നെ പറയാം എന്ന് പറഞ്ഞിട്ട് അവിടുത്തെ വ്യാഖ്യാനം പറഞ്ഞു തരും. ഇങ്ങനെ തുടങ്ങിയിട്ട് സുബ്ഹാനല്ലാഹ്, എന്തെല്ലാം മിഷ്കാലാത്തുകളുണ്ടോ, എന്തെല്ലാം ശക്കുകളുണ്ടോ, എന്തെല്ലാം സംശയങ്ങളുണ്ടോ, വൈബദി പോലെ തഗ്മീനി പോലെ വലിയ വലിയ മഅഖൂലാത്തിന്റെ ഗ്രന്ഥങ്ങൾ മുഴുവനും ശംസുല്ലമയുടെ ദറസിൽ ഓതിപ്പടിക്കുന്ന കാലത്ത് തന്നെ ഉസ്താദ് പറയുകയാണ്, കുഞ്ഞുക്കോയ അതെല്ലാം നിങ്ങൾ സഹപാഠികൾക്ക് ശരീക്കന്മാർക്ക് പഠിപ്പിച്ചു കൊടുക്കണോ? ഞാൻ ആ കിതാബ് കണ്ടിട്ട് പോലില്ല. ശംസുല്ലമ പറഞ്ഞു, കുഞ്ഞുക്കോയ എനിക്കറിയാം നിങ്ങളെ കുറിച്ച്, നിങ്ങളങ്ങ് ഓതി കൊടുത്തോ എല്ലാം ഫത്വഹാവും. അറിയാം ആരാണ് എന്റെ ശിഷ്യൻ, എന്റെ ശിഷ്യൻ കുഞ്ഞിക്കോയ ആരാണെന്നറിയാം. 1965 തബ്ലീഗ് ജമാഅത്തിന്റെ ശല്യം വന്നപ്പോൾ അത് ഒരു അഞ്ചംഗ കമ്മിറ്റി തെരഞ്ഞെടുത്ത് ആ ഒരു സമൂഹത്തെ കുറിച്ച് വിശദമായി പഠിച്ച് കിതാബ് സുന്നത്ത് ഇജ്മാ ഖിയാസ് ഇതിന്റെ എല്ലാം അവലംബിച്ചുകൊണ്ട് ആധികാരികമായി പഠിച്ച് റിപ്പോർട്ട് അവതരിപ്പിക്കാൻ നേതൃത്വം കൊടുത്തത് മഹാനായ താജുലമക്കായിരുന്നു. എപ്പോഴും സമസ്ഥലം പിരിയുന്നതിന് മുമ്പ് അതിന്റെ ശേഷമാണ് ഈ തബ്ലീഗ് ജമാഅത്ത് സുന്നത്ത് ജമാഅത്തിന്റെ ആ അണ്ടറിൽ പെട്ടതല്ല, അവർ അവരെല്ലാം നഖശിഖാന്തം എതിർക്കേണ്ടതാണ് എന്ന് സമസ്തയുടെ തീരുമാനം വരുന്നത് 1965 അതിന്റെ നേതൃത്വം കൊടുത്ത ക്യാപ്റ്റന് മഹാനായ താജുലമ്മ പാണ്ഡിത്യത്തിന്റെ ഉടമ അല്ലേ, സമാനമില്ലാത്ത അതെ അഗാധമായ പാണ്ഡിത്യത്തിന്റെ ഉടമ അല്ലാഹു ജല്ല ജലാലു അവിടുത്തെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ സലാമത്താക്കുമാറാവട്ടെ, നമുക്കെല്ലാം നാഫിയായ ഇൽമല്ല പ്രദാനം ചെയ്യുമാറാവട്ടെ, അവിടുത്തെ ഇഷ്കിന്റെ ആ മഹത്വം കൊണ്ട് നമ്മുടെ കൽബിൽ ഒരു അല്പമെങ്കിലും ഒരു തുള്ളിയെങ്കിലും അല്ലാഹു ഇഷ്ക് തന്നു നമ്മളെ യഥാർത്ഥ ഒറിജിനലായ അശക്തികളിൽ അല്ലാഹു നമ്മളെ ഉൾപ്പെടുത്തി തരുമാറാവട്ടെ. ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് നൃത്തം ദുആയിലേക്ക് കടക്കുകയാണ്. ഇൻഷാ അല്ലാഹ്.
എല്ലാവരും ആമീൻ പറയണം. അതോടുകൂടെ തന്നെ നമ്മുടെ കയ്യിലുള്ള സംഭാവനകൾ തന്നോടി. അൽഹംദുലില്ലാഹ് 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 അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ യാ റബ്ബനാ ലക്കൽ ഹംദു വലക്കൽ ശുക്റു ഹത്താ തർളാ അൽഹംദുലില്ലാഹില്ലദീ ജഅലനാ മിൻ ഉമ്മത്തി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദനാ മുഹമ്മദിൻ നബിയിൽ ഉമ്മിയിൽ ഹബീബിൽ ആലിൽ ഖദറിൽ അലീമിൽ ജാഹി വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം സ്വല്ലി സലാത്തൻ തുർലീക വതുർലി വതർളാ ബിഹാ അന്നാ യാ അർഹമർ റഹീമീൻ അർഹമർ റഹ്മാനാ യാ മാലികുൽ മുലൂകായ ഹയ്യും സമദായ അല്ലാഹ് സാധുക്കളായ നിന്റെ അടിയാറുകൾ പുന്നാര നബി മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹിന്റെ മജ്‌ലിസിൽ ഒത്തുകൂടി അല്ലാഹ് അവിടുത്തെ ഖസീദത്തുൽ ബുറൂദ ആലാപനം ചെയ്തു അത് ഞങ്ങൾ ആസ്വദിച്ചു അല്ലാഹ് നീ കബൂൽ ചെയ്യണം അല്ലാഹ് നേതാവായ മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ബറക്കത്ത് കൊണ്ട് ഖസീദത്തുൽ ബുറുദയുടെ ബറക്കത്ത് കൊണ്ട് ഞങ്ങൾക്ക് എല്ലാം നീ മാപ്പ് നൽകണമല്ലോ നീ പുറത്തു തരണമല്ലോ നീ അഫ്വ് ചെയ്യണമല്ലോ ഞങ്ങളെ മാതാപിതാക്കൾ ഭാര്യ മക്കൾ ജ്യേഷ്ഠാനുജന്മാർ അളിയന്മാർ ബെങ്ങന്മാർ അളാപ്പമാർ മൂത്താപ്പമാർ അയൽവാസികൾ ഉമ്മ കുടുംബക്കാർ ഉപ്പ കുടുംബക്കാർ ഭാര്യ കുടുംബക്കാർ സുന്നത്ത് മഹത്തിന്റെ പണ്ഡിതന്മാർ ആലിമീങ്ങൾ സയ്യിദന്മാർ പ്രവർത്തകന്മാർ ഞങ്ങൾ സയ്യിദവറുകൾ അവിടത്തോട് കൂടെ വന്ന പണ്ഡിതന്മാർ ഗായകന്മാർ മുദരിസ് ഉസ്താദ് സദർ ഉസ്താദ് മുഅല്ലിമീങ്ങൾ മുഅദ്ദിൻ ഉസ്താദ് നാട്ടിന്റെ നേതാക്കള് ഭരണകർത്താക്കള് അതുപോലെ തന്നെ നാട്ടിലെ ഉമറാക്കള് ഉലമാക്കള് അതുപോലെ എസ് വൈ എസിന്റെ എസ് എസ് എഫിന്റെ കർമ്മധീര സഹപ്രവർത്തകന്മാർ കമ്മിറ്റി ഭാരവാഹികൾ ഈ മഹത്തായ മജ്‌ലിസിന്റെ സംഘാടകർ ഇവിടെ മജ്‌ലിസിൽ ഒത്തുകൂടിയ സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകന്മാർ യുവമിത്രങ്ങൾ അല്ലാഹ് കാരണവന്മാർ അല്ലാഹ് നാട്ടു നേതാക്കന്മാർ അല്ലാഹ് എന്റെ പ്രിയപ്പെട്ട മുതഅല്ലിമുകൾ അല്ലാഹ് ഈ മഹനീയമായ മജ്‌ലിസിക്ക് വേണ്ടി സഹായിച്ച സഹകരിച്ച അധ്വാനിച്ച കഷ്ടപ്പെട്ട ആരെല്ലാമുണ്ടോ റബ്ബേ ഉമ്മ ബെങ്ങന്മാർ അല്ലാഹ് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർ അല്ലാഹ് ഞങ്ങൾക്കൊക്കെ നീ മാപ്പ് നൽകണം അല്ലാഹ് നിന്റെ മഹത്തായ ഫളൽ കൊണ്ട് നിന്റെ റഹ്മത്ത് കൊണ്ട് ഞങ്ങൾക്ക് നീ മാപ്പ് നൽകണമല്ലോ ഞങ്ങളെല്ലാവരും തമ്മാടികളാണ് അല്ല ദോഷികളാണ് അല്ലോ പാപികളാണ് അല്ലോ ഒന്നിനും കൊള്ളാത്ത നിന്റെ സാധുക്കളായ അടിയാറുകളാണ് അല്ലോ എങ്കിലും ഞങ്ങൾക്കൊരു ധൈര്യമുള്ളത് നേതാവായ മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മാത്രമാണ് അല്ലാഹ് ആ ഹബീബിന്റെ മജ്‌ലിസിലാണല്ലോ ഞങ്ങൾ ഒത്തുകൂടിയത് അല്ലാഹ് ആ ഹബീബിനോടാണല്ലോ ഞങ്ങൾ സങ്കടം പറയുന്നത് അല്ലാഹ് സാധുക്കളായ ഞങ്ങൾക്ക് ആ ഹബീബിന്റെ ബറക്കത്ത് കൊണ്ട് നീ മാപ്പാക്കണം അല്ലാഹ് ശിഷ്ട ജീവിതം നിന്റെ പൊരുത്തത്തിലാക്കണമല്ലോ നിന്റെ തോഴത്തിലാക്കണമല്ലോ ഞങ്ങളിന്ന് മരണപ്പെട്ടു പോയവരുണ്ട് അല്ല നേരത്തെ ഞങ്ങൾ മുദരിസ് ഉസ്താദ് പറഞ്ഞ പെട്ടെന്ന് മരണപ്പെട്ടവർ എത്രയോ നാട്ടുകാർ അല്ലോ യുവാക്കള് അല്ലോ ഞങ്ങളെ ഉപ്പമാര് അല്ലോ ഉമ്മമാര് അല്ലോ മരുമക്കള് അല്ലോ ആൺമക്കള് അല്ലോ മാലിക്കുൽ മുലൂക്കായ റബ്ബേ മശായിഖന്മാർ പണ്ഡിതന്മാർ അല്ലാ നാവന്ത ഖബർസ്ഥാനിൽ മറവിട്ട് കിടക്കുന്ന മുഅ്മിനുകൾ മുഅ്മിനാത്തുകൾ അല്ലാ അവർക്കെല്ലാം ഈ മഹനീയമായ മജ്‌ലിസിന്റെ മിസ്ലു സവാബ് നീ എത്തിച്ചു കൊടുത്ത് മഗ്ഫിറത്ത് മറഹമത്ത് നൽകണമല്ലോ സ്വർഗം നൽകണമല്ലോ അവരുടെല്ലാം ഖബർ ജീവിതം സന്തോഷത്തിലാക്കണമല്ലോ ഖബറുകളിലേക്ക് സ്വർഗത്തിന്റെ ഒരു വാതിൽ തുറന്നു കൊടുത്ത് അല്ലാ ാള് വരെ സ്വർഗം കണ്ടു കിടക്കാനുള്ള മഹാഭാഗ്യം നീ നൽകണമല്ലോ ബിജാഹി ഹബീബിന മുസ്തഫ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യാ അല്ലാഹ് ഞങ്ങളുടെ മജ്‌ലിസിലുള്ള മുതഅല്ലിമീങ്ങൾ സയ്യിദന്മാർ ആലിമീങ്ങൾ പ്രത്യേകിച്ച് ഈ ഖസീദത്തുൽ ബുറുദ ഇവിടെ മജ്‌ലിസിന്റെ ബറക്കത്ത് കൊണ്ട് അല്ലാഹ്
ഞങ്ങളെയും ഞങ്ങളെ നാട്ടുകാരെയും ഞങ്ങളെ കുടുംബാദി മിത്രങ്ങളെയും പ്രത്യേകിച്ച് ഈ ജമാഅത്തുകാരെയും ഈ ഉമ്മത്തിനെയും സർവവിധ ആഫത്ത് മുസീബത്തുകളിൽ നിന്ന്, അല്ലാഹ് അപകടങ്ങളിൽ നിന്ന്, ആക്സിഡന്റുകളിൽ നിന്ന്, ശത്രുക്കളെ ഷറിൽ നിന്ന്, കാല മുസീബത്തുകളിൽ നിന്ന്, മഹാമാരി വൈറസുകളിൽ നിന്ന്, മഹാമാരി രോഗങ്ങളിൽ നിന്ന് ഞങ്ങളെ നീ സലാമത്താക്കണമല്ലോ. ഞങ്ങൾക്കാർക്കും ഒമിക്രോൺ എന്ന് പറയുന്ന വൈറസ് അടക്കമുള്ള ഒരു വൈറസുകളും നീ നൽകല്ലാല്ല. ആസ്പത്രിയുമായി മല്ലിട്ട് ജീവിക്കുന്ന ഒരവസ്ഥ നീ നൽകല്ലാല്ല. ഭൂകമ്പമാണ് റബ്ബേ, വലിയ സുനാമിക്ക് സാധ്യതയുണ്ട് എന്ന് ശാസ്ത്രജ്ഞന്മാരെ പ്രഖ്യാപിച്ചിരിക്കുകയാണ് റബ്ബേ. നീ സലാമത്താക്കണമല്ലോ, നീ സലാമത്താക്കണമല്ലോ. സാധുക്കളായ ഞങ്ങൾ ചെയ്തു കൂട്ടിയ തമ്മാടിത്തരം കാരണം ഞങ്ങളെ നീ ബലാഇന് വിധേയമാക്കല്ല അല്ലാ, ബലാഇന് വിധേയമാക്കല്ല അല്ലാ. ഞങ്ങളെ നീ സലാമത്താക്കണമല്ലോ. യാ അല്ലാ, പെരുത്ത് രോഗികളുണ്ട് അല്ലാ. ഖുറൂദല്ലിയ ഈ മജ്ലിസിലുള്ള മുഴുവൻ രോഗികൾക്കും ദോകൊണ്ട് വസിയത്ത് ചെയ്തവർക്കും അജിലായ കാമിലായ ശിഫനി പ്രദാനം ചെയ്യണമല്ലോ. ഞങ്ങളെ ശരീരങ്ങൾ ആണ്ടുപോണ്ടു കിടക്കുന്ന സർവത്ര രോഗങ്ങളും ശിഫയാക്കി ആഫിയത്തോടുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നീ നൽകണമല്ലോ. അപകടം പിടിച്ച രോഗങ്ങൾ ഞാൻ നൽകല്ല റബ്ബേ. ആർക്കും നീ ക്യാൻസർ നൽകല്ല അല്ല, അറ്റാക്ക് നൽകല്ല അല്ല, ബ്രെയിൻ ട്യൂമർ നൽകല്ല അല്ല, ഞങ്ങളെ കിഡ്നികൾ ഫൈലാക്കല്ല റബ്ബേ, ഷുഗറും പ്രഷറും നൽകല്ല അല്ല, കൈകാല് വേദന മുട്ടുവേദന ഡിസ്കിന് പ്രോബ്ലം നൽകല്ല അല്ല, ലിവറിന് പ്രോബ്ലം നൽകല്ല അല്ല, സിഹറിലും കണ്ണേറിലും കൊടുക്കല്ല റബ്ബേ, ചൈതാന്യത്തിന്റെ അസുഖം നൽകല്ല അല്ല, പൈലിസ് പിടിസ് നീ നൽകല്ല അല്ല. ജീവിക്കുന്ന കാലത്തോളം ആദ്യത്തോടെ ആരോഗ്യത്തോടെ നിന്റെ പൊരുത്തത്തിലുള്ള നിന്റെ ദീനിന്റെ ഖിദ്മത്തിലുള്ള ജീവിതം നീ നൽകണം അല്ലാ. ജോലിയില്ലാത്ത സാധുക്കളായ ജനങ്ങൾക്ക് ഖൈറായ ജോലി കൊടുക്കണമല്ല, തന്ന ജോലിയിൽ നീ ബറക്കത്ത് നൽകണമല്ല. ഗൾഫുകാരുണ്ട് റബ്ബേ, സുന്നത്തെ ജമാഅത്തിന്റെ പ്രവാസികളുണ്ട് റബ്ബേ, ഖൈറും ബറക്കത്തും നൽകണമല്ല. ഗൾഫിൽ പോവാൻ ആശ വെച്ചവരുണ്ട് റബ്ബേ, ഖൈറായ വിസ നൽകണമല്ല, ബറക്കത്തുള്ള ജോബ് കൊടുക്കണമല്ല. ഞങ്ങളെ കച്ചവടത്തിൽ ബറക്കത്ത് നൽകണമല്ല, കൃഷികളിൽ ബറക്കത്ത് നൽകണമല്ല, ബിസിനസ്സുകളിൽ ബറക്കത്ത് നൽകണമല്ല, വീടുകളിൽ ബറക്കത്ത് നൽകണമല്ല, ഭാര്യമക്കൾ ബറക്കത്ത് നൽകണമല്ല, മൈഷത്തിൽ ബറക്കത്ത് നൽകണമല്ല, ഓഫീസുകളിൽ ബറക്കത്ത് നൽകണമല്ല, ജോലികളിൽ ബറക്കത്ത് നൽകണമല്ല. ഞങ്ങളുടെ നാട്ടിലും നാട്ടാരിലും പ്രത്യേകിച്ച് ജമാഅത്തിലും നീ ബറക്കത്ത് നൽകണമല്ല. ഞങ്ങളുടെ ദറസിൽ ബറക്കത്ത് നൽകണമല്ല, മദ്രസകളിൽ ബറക്കത്ത് നൽകണമല്ല. ഞങ്ങളുടെ സയ്യിദവറുകളിലും കുടുംബത്തിലും അവരോടുകൂടെ വന്ന ഗായകന്മാരിലും നീ ബറക്കത്ത് നൽകണമല്ല. ഞങ്ങളുടെ ഉസ്താദുമാരിൽ, ഞങ്ങളുടെ മുദരിസുമാരിൽ, ഖതീബുമാരിൽ, മുഅല്ലിമീങ്ങൾ നീ ബറക്കത്ത് നൽകണമല്ല. എസ് വൈ എസ് കാരിൽ ബറക്കത്ത് നൽകണമല്ല. എസ് എസ് എഫിന്റെ പ്രവർത്തകന്മാരിൽ ബറക്കത്ത് നൽകണമല്ല. ജമാഅത്തിലെ ഓരോരോ മെമ്പർമാരിലും നീ ബറക്കത്ത് നൽകണമല്ലാ. ബിജാഹി ഹബീബിന മുസ്തഫ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. യാ അല്ലാഹ്, ഞങ്ങളുടെ ജമാഅത്തിനെ അബുവർദിൽ നിന്ന് അബുവർദിലേക്ക് ഉയർത്തണമല്ലാ, ഐക്യത്തിലാക്കണമല്ലാ. ഒരു ഉമ്മയുടെ മക്കളെ പോലെ ജമാഅത്തിന്റെ പ്രവർത്തിക്കാൻ, ദീനിന് വേണ്ടി സേവനം ചെയ്യാൻ ഞങ്ങളുടെ നാട്ടുകാർക്ക് നീ തോഫീഖ് നൽകണമല്ലാ. മനസ്സുകളൊക്കെ നീ നന്നാക്കി തരണമല്ലാ, മനസ്സ് നീ വിശാലത ചെയ്തു തരണം. മനസ്സിലുള്ള കുഷുമ്പുകളും കുറുമ്പുകളും ഓലപ്പുകളും അസദുകളും റിയാഹുകളും എല്ലാം ദൂരമാക്കി അല്ലാ. മഹബത്തും ഇഷ്കും ഞങ്ങളെ കൽബിൽ നീ നിറച്ചു തരണമല്ല. അത് കാരണം ഞങ്ങളെ നാടിനെ നീ സ്നേഹത്തിലാക്കണമല്ല, ഐക്യത്തിലാക്കണമല്ല, പൊരുത്തത്തിലാക്കണമല്ല. നിന്റെ തോഴത്തിലായി നിന്റെ തോഴത്തിലായുള്ള ജീവിതം ഞങ്ങൾക്ക് നീ നൽകണമല്ല. തോഹിർ എന്ന് പറയുന്നൊരു സഹോദരി സുഖമില്ലാതെ സീരിയസിലായി ആസ്പത്രിയിലാണ് റബ്ബെ. അജിലായ കമിലായ ശിഫ നീ നൽകണമല്ല, ആഫിയത്ത് നീ തിരിച്ചു കൊടുക്കണമല്ല. ഒരു സഹോദരി പുന്നാര നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലിൽ 300,000 സ്വലാത്ത് ചൊല്ലി എന്ന് പറഞ്ഞു. റബ്ബേ നീ കബൂല് ചെയ്യണമല്ലാ, നീ കബൂല് ചെയ്യണമല്ലാ, നീ കബൂല് ചെയ്യണമല്ലാ. ഹബീബിനോടുള്ള മഹബത്ത് ഇഷ്ക് ആ ഉമ്മയുടെ കൽബിൽ നീ നിറച്ചു കൊടുക്കണമല്ല. കിനാവിലുള്ള ദർശനത്തിനുള്ള തൗഫീഖ് നീ നൽകണമല്ല. സാധുക്കളായ ഞങ്ങളുടെ കൽബിലെല്ലാം പുന്നാര നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള ഒടുങ്ങാത്ത അടങ്ങാത്ത ഇഷ്ക് നീ നിറച്ചു തരണമല്ല. ഒരു യഥാർത്ഥ ആശിഖായി ഞങ്ങളെ നീ സ്വീകരിക്കണമല്ലോ.
ജോലിയില്ലാത്തവർ ഖൈറായ ജോലി നൽകണമല്ല, വീടില്ലാത്ത ഉറക്കത്തുള്ള വീട് നൽകണമല്ല, റബ്ബേ തുടങ്ങി വെച്ച വീടിന്റെ പണിയെല്ലാം പൂർത്തീകരിക്കണമല്ല, വിറ്റുപോവാതെ കിടക്കുന്ന സ്ഥലങ്ങളും ഫ്ളാറ്റുകളും ഫാക്ടറികളും അതുപോലെ വാഹനങ്ങളും ഖൈറായ രൂപത്തിൽ പെട്ടെന്ന് നീ സെയില് ചെയ്തു കൊടുക്കണമല്ല, മക്കളില്ലാത്തവരുണ്ട് റബ്ബേ ഖൈറായ മക്കളെ കൊടുക്കണമല്ല, തന്ന മക്കളെല്ലാം ഉപകാരമുള്ള മക്കളാക്കണമല്ല, നഫിയായ ഇൽമ് ഞങ്ങൾക്കും ഞങ്ങളുടെ മക്കൾക്കും മുത്തഅല്ലിമീങ്ങൾക്കും നീ നൽകണമല്ല, തന്ന ഇൽമിൽ നീ ബറക്കത്ത് നൽകണമല്ല, നഫുള്ള ഇൽമാക്കണമല്ല, ലാറായ ഇൽബക്ക് നീ മാറ്റല്ല, അലിമീങ്ങൾ വരെ തലതിരിഞ്ഞു പോകുന്ന കാലഘട്ടമാണ് റബ്ബേ, അലിമീങ്ങൾ കാരണം ഈ ദീനിന് ഒരു കോട്ടം നീ നൽകല്ല, അല്ലാ ഒരു വീക്കൻസും നീ നൽകല്ല, അല്ലാ അലിമീങ്ങളെ മുഴുവനും ശാപമാക്കി നീ മാറ്റല്ല, അല്ലാ ബിജാഹി ഹബീബിന മുസ്തഫ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, യാ അല്ലാ ധാരാളം പെൺമക്കൾ നമ്മുടെ നാട്ടിലുണ്ട് റബ്ബേ, ഈ സമൂഹത്തിലുണ്ട് റബ്ബേ, കുഫുവത്തേണകളെ നീ നൽകണമല്ല, മംഗളങ്ങളെ റാഹത്തിലാക്കി കൊടുക്കണമല്ല, യുവാക്കൾക്കും സ്വാലിഹത്തായ ഭാര്യമാരെ നൽകണമല്ല, ഗർഭവതികളായ സഹോദരിമാർ സുഖപ്രസവം കൊടുക്കണമല്ല, ഓപ്പറേഷൻ നൽകല്ല, മാതാപിതാക്കൾ കാഫ്യത്തോടുള്ള ദീർഘായുസ് നൽകണമല്ല, അവർ പൊരുത്തപ്പെട്ട മക്കളെ കൂട്ടത്തിൽ ഞങ്ങളെ നീ ചേർക്കണമല്ല, റബ്ബേ സാധുക്കളായ ഞങ്ങൾക്ക് ഈ മഹനീയമായ മജ്ലിസിന്റെ വറക്കത്തുകൊണ്ട് മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജിനും ഉംറക്കും എത്രയും പെട്ടെന്ന് നീ ഭാഗ്യം നൽകണമല്ല, ഹബീബ് മുഹമ്മദ് റസൂലുള്ളാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചാരത്തടയാൽ അവിടുത്തെ പച്ചക്കുപ്പ കണ്ടൊന്ന് സായൂജമടയാൽ ഞങ്ങൾക്ക് നീ മഹാഭാഗ്യം നൽകണമല്ല, ഈ മഹനീയമായ മജ്ലിസിന്റെ ബറക്കത്തുകൊണ്ട് അല്ലാ ഇമാം ബൂസൂരി തങ്ങൾ രചിച്ചതായ ഈ ഖസീദത്തുൽ ബുർദയുടെ മജ്ലിസ് സംഘടിപ്പിച്ചത് കാരണം ഞങ്ങളെ നാടിനെ നീ സ്നേഹത്തിലാക്കണമല്ല, ഐക്യത്തിലാക്കണമല്ല, നിന്റെ പൊരുത്തത്തിലുള്ള ജീവിതം ഞങ്ങൾക്ക് നീ നൽകണമല്ല, ഒറ്റക്കെട്ടായി നിന്റെ ദീനിന് വേണ്ടി പ്രവർത്തിക്കാനുള്ള മഹാഭാഗ്യം ഈ ബുർദയുടെ മജ്ലിസ് കാരണം നീ ഞങ്ങളെ നാട്ടാർക്ക് നീ നൽകണമല്ല, ഞങ്ങളെ ചിന്ന ഭിന്നമാക്കല്ല അല്ലാ, ചിന്ന ഭിന്നമാക്കല്ല അല്ലാ, ഞങ്ങളെ നീ ഡിവൈഡാക്കല്ല അല്ലാ, ഞങ്ങളെ ഇസ്സത്ത് നീ കാക്കണമല്ല, ഞങ്ങളെ ഇസ്സത്ത് നീ കാക്കണമല്ല, ആരുടെ മുമ്പിലും മുട്ടുമടക്കുന്ന തലകുനിക്കുന്ന ഒരവസ്ഥ ഞങ്ങൾക്ക് നീ നൽകല്ല അല്ലാ ബിജാഹി ഹബീബിന മുസ്തഫ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ശത്രുക്കളെ ഷർറിൽ നിന്ന് ഞങ്ങളെയും ഞങ്ങളെ നാട്ടുകാരെയും കുടുംബത്തെയും ഉമ്മത്തിനെയും പണ്ഡിതന്മാരെ ആലിതങ്ങളെ സയ്യിദന്മാരെ നീ കാത്തു സലാമത്താക്കണമല്ല, എല്ലാ ചതിയന്മാരെ ചതികളും അവരിലേക്ക് തന്നെ നീ തിരിച്ചയക്കണമല്ല, അവർ വിരിച്ച കെണിയിൽ മുഴുവനും അവരെ തന്നെ നീ കെണിക്കണമല്ല, അവർ വിരിച്ച വലയിൽ അവരെ തന്നെ കൊടുക്കണമല്ല, അവർ കുഴിച്ച കുഴിയിൽ അവരെ തന്നെ നീ ചാടിക്കണമല്ല, എല്ലാ സിഹറും നീ ബാത്തിലാക്കണമല്ല, എല്ലാ കണ്ണേറും നീ ബാത്തിലാക്കണമല്ല, എൻ്റെ SYSന്റെ SSFന്റെ പ്രവർത്തകന്മാർക്ക് അർഹമായ പ്രതിഫലം നീ കൊടുക്കണമല്ല, ഞങ്ങൾ ഉസ്താദുമാർ ഖതീബ് ഉസ്താദ് അടക്കമുള്ള നാട്ടിലെ അലിമീങ്ങൾ നാട്ടിലെ ഉമറാക്കൾ നാട്ടിലെ ഉലമാക്കൾ നാട്ടിലെ യുവമിത്രങ്ങൾ നാട്ടു നേതാക്കന്മാർ ആയിരാരോഗ്യം നീ പ്രദാനം ചെയ്യണമല്ല, ബുറൂദാന്റെ ബറക്കത്ത് കൊണ്ട് ഈ എല്ലാവിധ ആഫിയത്തും ഞങ്ങൾക്ക് നീ നൽകണമല്ല, ബിജാഹി ഹബീബിന മുസ്തഫ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, യാ അല്ലാഹ് അവസാനം ഞങ്ങളെല്ലാവരുടെ ആക്കിബത്തൊന്ന് നീ നന്നാക്കി തരണമല്ല, പെട്ടെന്ന് ഞങ്ങളെ റൂഹിന് നീ പിടിക്കല്ല അല്ലാഹ്, ഫുജിഅത്തുൽ മൗത്ത് ഞങ്ങൾക്ക് നൽകല്ല അല്ലാഹ്, വസിയത്ത് ചെയ്യാൻ പോലും സമയമില്ലാത്ത മരണം നീ നൽകല്ല അല്ലാഹ്, തോബ ചെയ്യാൻ ചാൻസ് ഇല്ലാത്ത മരണം നീ നൽകല്ല അല്ലാഹ്, മരിക്കുന്നതിന് മുമ്പ് ഞങ്ങളുടെ അക്കടവാടുകളെല്ലാം നീ വീട്ടിത്തരണം അല്ലാഹ്, ഹക്കുകൾ ബാക്കി വെച്ച് റബ്ബുമായിട്ടുള്ള ഇബാദുകളുമായിട്ടുള്ള ഒരു ഹക്കും ബാക്കി വെച്ച് ഞങ്ങളെ നീ മരിപ്പിക്കല്ല അല്ലാഹ്, അക്കടവാടുകൾ വീട്ടി ദോഷങ്ങളൊക്കെ പൊറുക്കപ്പെട്ട് ഈമാൻ തുളുമ്പുന്ന മുഖത്തോടെ പുന്നാര നബി മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ആ കണ്ട് സന്തോഷിച്ചുകൊണ്ട് മരിക്കാനുള്ള തൗഫീഖ് അല്ലാഹ് നിന്റെ ആശത്തീങ്ങൾക്ക് നീ കൊടുത്തതുപോലെ അവരെ മഹബത്ത് വെച്ച ഞങ്ങൾക്കും ആ ഭാഗ്യം നീ നൽകണമല്ലാ, ഖബറിൽ രക്ഷ നൽകണമല്ലാ, മഹ്ശറയിലും സലാമത്ത് നൽകണമല്ലാ, അവിടെയും ഞങ്ങളെ വഷളാക്കല്ല റബ്ബേ, വെളുത്ത വസ്ത്രധാരികളായ ഞങ്ങൾക്ക് ഈ ദുനിയാവിൽ എത്ര ഇസ്സത്ത് നീ നൽകിയിട്ടുണ്ടോ റബ്ബേ, അതിനേക്കാളും കോടിക്കണക്കിന്
മടങ്ങ് ഇസ്സത്ത് ഞങ്ങളെ ആഖിറത്തിൽ ഞങ്ങൾക്ക് നീ നൽകണം അല്ലാ. അവിടെ വെച്ച് ഞങ്ങളെ നീ വഷളാക്കല്ല അല്ലാ. ഫരീഖും ഫിൽ ജന്നത്തി വ ഫരീഖും ഫിസ് സഈർ, രണ്ട് വിഭാഗമാക്കി ആ മാറ്റി നിർത്തുമ്പോൾ ആ സ്വർഗത്തിന്റെ പാർട്ടിയിൽ ഞങ്ങളെ നീ ചേർക്കണം അല്ലാ. ഹബീബായ മുഹമ്മദു റസൂലുള്ളാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ജിവാറിലായി നിന്റെ സ്വർഗീയ ലോകത്ത് ഞങ്ങളെയും ഞങ്ങളെ കുടുംബാദി മിത്രങ്ങളെ മശായിഖന്മാരെ പണ്ഡിതന്മാരെ ആലിമീങ്ങളെ സയ്യിദന്മാരെ താജുൽ ഉലമ ഷംസുൽ ഉലമ കണ്ണിയത്ത് ഉസ്താദ് പറവണ്ണ മൊഹിദ്ദീൻ കുട്ടി മുസ്ലിയാർ പുതിയാപ്പിള അബ്ദുറഹ്മാൻ മുസ്ലിയാർ പനായിക്കുളം അബ്ദുറഹ്മാൻ മുസ്ലിയാർ അതുപോലെ തന്നെ പണക്കാട് പൂക്കോയത്തങ്ങൾ വരക്കൽ മുല്ലക്കോയത്തങ്ങൾ ഖദസല്ലാഹു അസ്റാറഹും തുടങ്ങിയ മഹാ മനുഷ്യമാരോടൊന്നിച്ച് ആ സ്വർഗീയ ലോകത്ത് ഒരുമിച്ച് കൂട്ടി നിന്റെ ലിഖാഉ തന്നു നീ അനുഗ്രഹിക്കണം അല്ലാ. ربنا تقبل منا انك انت السميع العليم وتب علينا انك انت التواب الرحيم.